ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപ്പതരോർഗളിതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി നാരായണം നമസ്കൃത്യ സരസ്വതീം വ്യാസം തതോ ജയമുദിരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ശ്രീ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മള് ഇന്ന് ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. 1-ാമത്തെ സ്കന്ധത്തില് 2-ാമത്തെ അധ്യായത്തില് 6-ാമത്തെ ശ്ലോകത്തിലേക്കാണ് കടക്കേണ്ടത്. ഇന്നലെ നമ്മള് 2 ശ്ലോകം കണ്ടു, 4ഉം 5. അതിൽ 4-ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് എന്താ കണ്ടത്? ഭാഗവതം വായിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ, അല്ലെ, ഭാഗവതം വായന തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? ആരൊക്കെ നമസ്കരിക്കണം എന്നാ കണ്ടത് ഇന്നലെ? പരമപുരുഷനായ നാരായണനെയും നരോത്തമനായ നരനാരായണ ഋഷിയെയും വിദ്യാദേവി സരസ്വതി മാതാവിനെയും ശ്രീമദ് ഭാഗവത രചയിതാവായ ശീലാവ്യാസദേവനെയും സാദരം പ്രണമിക്കണം നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തില് നമ്മൾ എന്ത് കണ്ടു? പിന്നെ സുത ഗോസ്വാമി പറയുന്നത്, അല്ലയോ ഋഷിമാരെ, നിങ്ങൾ നിങ്ങൾ പിന്നെ ചോദ്യങ്ങൾ അല്ലെ, ചോദിച്ച അത്ര മൂല്യമുള്ള മൂല്യമുള്ളതാകുന്നു എന്ന് മാത്രമല്ല ലോകക്ഷേമത്തിന് വേണ്ടിയാകുന്നു. ശബ്ദം പോയി മാതാജി, ശബ്ദം പോയി. ഇല്ല ശബ്ദമില്ല. കേൾക്കുന്നില്ലേ? ഓക്കെ. എന്താ പറഞ്ഞത്? അതിലൊരു വേർഡ് പറഞ്ഞത് കൃഷ്ണ സംപ്രശ്നോ എന്ന് പറഞ്ഞല്ലേ, അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഉത്തമ അന്വേഷണങ്ങളാണ് എന്ന് ചോദിച്ചത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ സൂതഗോസ്വാമിക്ക് എന്താണ് പൂർണ്ണ തൃപ്തനാകാനായിട്ട്, സംതൃപ്തി, ഋഷിമാരുടെ ചോദ്യങ്ങളില് സന്തോഷം തോന്നി എന്ന് പറഞ്ഞു അല്ലെ. ലോകക്ഷേമത്തിനായിട്ടുള്ളതും സംപ്രശ്ന, കൃഷ്ണനുമായിട്ടുള്ള ബന്ധപ്പെട്ട ഉത്തമ അന്വേഷണങ്ങളാണ് ഋഷിമാരുടെ ചോദ്യങ്ങളെന്നും പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇന്നലെ 2 ശ്ലോകങ്ങൾ കണ്ടത്. ഇന്ന് നമ്മൾ അടുത്ത ശ്ലോകം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഋഷിമാരുടെ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരാണെന്ന് തോന്നുന്നു ആദ്യത്തെ ചോദ്യം വരുന്നത്. ഒരു മിനിറ്റ്. അതെ, എന്താ പറഞ്ഞത്? ഫസ്റ്റ് ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവൈ പുംസാ
പരോ ധർമ്മ യഥോ ഭക്തിർ അധോക്ഷജേ അഹൈതുകീ അപ്രതീഹത യയാത്മാ സുപ്രസീദതി സവൈ പുംസാം പരോ ധർമ്മം യഥോ ഭക്തിർ അധോക്ഷജേ ഹൈതുകീ അപ്രതീഹത യയാത്മാ സുപ്രസീദതി. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. സവൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തിരധോക്ഷജേ സുപ്രസീദതി യയാത്മാ സുപ്രസീദതി. ഹരേ കൃഷ്ണ. നമ്മള് ഇപ്പൊ ഒന്നാമത്തെ ചോദ്യം, ഋഷിമാരുടെ ചോദ്യത്തിൽ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്? എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണെന്ന് അല്ലെ? അതിനുള്ള ഉത്തരാണ് ഇതിൽ പറഞ്ഞു നോക്കാം നമുക്ക്. സ അത്, വൈ സവൈ എന്നുള്ള സ എന്ന് വെച്ചാൽ അത്, വൈ നിശ്ചയമായും, പുംസ മനുഷ്യരാശിക്കായി, പര ശ്രേഷ്ഠമായ, ധർമ്മം യഥ അതനുസരിച്ച്, ഭക്തിയുത സേവനം, അധോക്ഷജ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെയാണ് പറയുന്നത്, സർവാതിശായിയായതിലേക്ക്, അഹൈതുക അപ്രതീഹത പ്രതിബന്ധങ്ങൾ ഇല്ലാത്തത്, വിഘ്നങ്ങൾ ഇല്ലാത്തതെന്ന് പറയാം നമുക്കത്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന യയാ അതിൻ പ്രകാരം, ആത്മാവ് സുപ്രസീദതി പരിപൂർണ സംതൃപ്തനായി, സർവാതിശായിയായ ഭക്തിയുത സേവന പ്രാപ്തിയാണ് സമസ്ത മനുഷ്യരാശിയുടെയും പരമമായ ധർമ്മം. അത്തരം ഭക്തിയുത സേവനം നിശ്ചയമായും അഹൈതുകവും നിർവിഘ്നവും ആത്മാവിനെ പൂർണ്ണമായും സംതൃപ്തമാക്കുന്നതുമായിരിക്കണം. അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പരമമായ ധർമ്മം അല്ലെങ്കിൽ എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ് എന്നാണ് ആദ്യത്തെ ചോദ്യം അല്ലെ? എല്ലാവർക്കും നന്മ വരുത്തുന്നത് അല്ലെങ്കിൽ നമ്മളെ പരമമായ ധർമ്മം എന്താണ്? അപ്പൊ എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്? സർവാതിശായിയായ ഭക്തിയുത സേവന പ്രാപ്തിയാണ് സമസ്ത മനുഷ്യരാശിയുടെയും പരമമായ ധർമ്മം. അപ്പൊ എല്ലാവരുടെയും പരമമായ ധർമ്മം എന്താണ്? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമ്മളുടെ പരമമായ ധർമ്മം, നമുക്ക് നന്മ വരാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭക്തിയുത സേവനമാണ് ചെയ്യേണ്ടത്. അപ്പൊ പരമമായ ധർമ്മം. അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉള്ള ഉത്തരമാണ് അവിടെ പറഞ്ഞത്. എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്? ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്മ എന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ അതാണ് എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്? ഭക്തിയുത സേവനം. ഭഗവാനെ സേവിക്കുക പല രീതിയിൽ. നമ്മളിപ്പോ ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കിയിട്ട് എങ്ങനെയൊക്കെ ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളത് അല്ലെ? പല രീതിയിലും നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തികൾ ചെയ്യുക. അതാണല്ലേ നമ്മള് ഇങ്ങനെ ഒരു തരത്തിലും അതിൽ നിന്ന് ലാഭം ആഗ്രഹിക്കാതെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ഭഗവാന് സേവ ചെയ്യുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുക. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭക്തിയുടെ സേവനം. ഭക്തി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ പറഞ്ഞു ഭക്തിയുത സേവനാണ്. അപ്പൊ സർവാതിശായിയായ ഭക്തിയുത സേവന പ്രാപ്തിയാണ് സമസ്ത മനുഷ്യരാശിയുടെയും പരമധർമ്മം. അത്തരം ഭക്തിയുത സേവനം നിശ്ചയമായും എങ്ങനെയായിരിക്കണം? അഹൈതുകമായിരിക്കണം, നിർവിഘ്നമായിട്ടുള്ളതായിരിക്കണം, ആത്മാവിനെ പൂർണ്ണമായും സംതൃപ്തമാക്കുന്നതുമായിരിക്കണം. അപ്പൊ അത്തരത്തിലുള്ള ഭക്തിയുത സേവനം അഹൈതുകവും, അതായത് നമ്മൾ പറഞ്ഞ വിഘ്നങ്ങൾ ഇല്ലാത്തതും അത് കണ്ടിന്യൂസ് ആയിട്ടുള്ളതും നമുക്ക് എന്താണ്? നമ്മളത് ആത്മാർത്ഥതയായിട്ട് നമ്മൾ പരിപൂർണ ഭക്തിയോടെ ഭഗവാന് വേണ്ടി ചെയ്യുന്നതായിരിക്കണം. ആ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് അഹൈതുകമായിരിക്കണം. അഹൈതുകം എന്നുള്ളതിന്റെ മീനിങ് അറിയാവോ? നോക്കിയില്ലേ നിങ്ങള്? അഹൈതുകം ഞാൻ നോട്ടിലുണ്ടായിരുന്നു, അത് പക്ഷെ എവിടെയാന്ന് അറിയുന്നില്ല. അഹേതുകവും നിർവിഘ്നവും, വിഘ്നങ്ങൾ ഇല്ലാത്ത, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകേണ്ട പ്രവൃത്തിയായിരിക്കണം. ആത്മാവിനെ പൂർണ്ണമായും സാക്ഷാത്കരിക്കാനായിട്ട് ആത്മാവിനെ പൂർണ്ണമായും സംതൃപ്തമാക്കുന്നതായിരിക്കണം.
ഇതിലില്ല. ഞാൻ എഴുതി വെച്ച ബുക്കുണ്ട്, ഇതിലാണ് കാണുന്നില്ല അത്. അപ്പൊ സർവാതിശയായ ഭക്തിയുടെ സേവനമാണ്, സേവന പ്രാപ്തിയാണ് സമസ്ത മനുഷ്യരാശിയുടെയും പരമമായ ധർമ്മം. അത് ആ ഭക്തിയുടെ സേവനം നിശ്ചയമായിട്ടും എങ്ങനെയായിരിക്കണം? അഹേതുകമായിരിക്കണം. വിഘ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ായിരിക്കണം. ആത്മാവിനെ പൂർണ്ണമായും സംതൃപ്തമാക്കുന്നതുമായിരിക്കണം. അപ്പൊ നമ്മളുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനമാണ്. നൈമിഷാരണ്യത്തിലെ ഋഷിമാരുടെ പ്രഥമ അന്വേഷണത്തിന് ഈ പ്രസ്താവനയിൽ ഉത്തരമേകുന്നു. അപ്പൊ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പൊ ഇവിടെ കണ്ടത്. വെളിപ്പെടുത്തപ്പെട്ട അഖില ധർമ്മശാസ്ത്രങ്ങളുടെയും സംക്ഷേപം വിശദമാക്കുവാനും പതിതാത്മാക്കൾക്കും സാമാന്യ ജനങ്ങൾക്കും എളുപ്പത്തിൽ ഉൾക്കൊള്ളാനാവുന്ന സുപ്രധാന ഭാഗം അവതരിപ്പിക്കാനും ഋഷിമാർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അപ്പൊ പതിതാത്മാക്കൾക്ക് വെളിപ്പെടുത്തപ്പെട്ട അഖില ധർമ്മശാസ്ത്രങ്ങളുടെയും സംക്ഷേപം വിശദമാക്കാനും പതിതാത്മാക്കൾക്കും സാമാന്യ ജനങ്ങൾക്കും എളുപ്പത്തിൽ ഉൾക്കൊള്ളാനാവുന്ന സുപ്രധാന ഭാഗം അവതരിപ്പിക്കാനും ഋഷിമാർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അപ്പൊ ഋഷിമാർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് എന്താണ്? അഖില ധർമ്മശാസ്ത്രങ്ങളുടെയും സംക്ഷേപം വിശദമാക്കാൻ, എല്ലാ ധർമ്മശാസ്ത്രങ്ങളുടെയും ഒരു സംക്ഷിപ്തം അത് മനസ്സിലാക്കി കൊടുക്കാൻ, വിശദമാക്കി കൊടുക്കാനും പതിതാത്മാക്കൾക്കും സാമാന്യ ജനങ്ങൾക്കും എളുപ്പത്തിൽ ഉൾക്കൊള്ളാനാവുന്ന സുപ്രധാന ഭാഗം അവതരിപ്പിക്കാൻ, സാധാരണ ജന്മങ്ങൾക്കും പിന്നെ അതുപോലെ തന്നെ ജനങ്ങൾക്കും അതേപോലെ തന്നെ പതിതാത്മാക്കളായവർക്കും എല്ലാം എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന വിധത്തില് ആ സുപ്രധാന ഭാഗം അവതരിപ്പിക്കാനും ഋഷിമാർ സൂതഗോസ്വാമിയോട് ആവശ്യപ്പെട്ടു. മാനവർക്ക് രണ്ട് വ്യത്യസ്ത തരം കർമ്മങ്ങളാണ് അല്ലെങ്കിൽ ധർമ്മങ്ങളാണ് വേദങ്ങൾ നിർദ്ദേശിക്കുന്നത്. അപ്പൊ സാധാരണ മനുഷ്യർക്ക് 2 തരത്തിലുള്ള ധർമ്മങ്ങൾ അല്ലെങ്കിൽ കർമ്മങ്ങളാണ് നമ്മളെ വേദങ്ങളില് നിർദ്ദേശിച്ചിരിക്കുന്നത്. എങ്ങനെയൊക്കെയാണെന്ന്? പ്രവൃത്തി മാർഗം അല്ലെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തി മാർഗം, നമ്മുടെ പ്രവൃത്തികൾ അല്ലെങ്കിൽ നമ്മളെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ. രണ്ടാമത്തെ പരിത്യാഗം അഥവാ സന്യാസ മാർഗം. ഒന്നാമത്തെ പ്രവൃത്തി മാർഗം അല്ലെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങള്. രണ്ടാമത്തത് പരിത്യാഗം അതല്ലെങ്കിൽ സന്യാസ മാർഗങ്ങൾ, സന്യാസത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ. ഇന്ദ്രിയ സംതൃപ്തി മാർഗം അധമവും പരിത്യാഗ മാർഗം പരമകാരണ ഹേതുവുമാകിയാൽ ഉന്നതവുമാണ്. അപ്പോ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് ചെയ്യുന്ന കർമ്മങ്ങൾ എന്താണത്? അത് അധമമായിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളെ പ്രവൃത്തി മാർഗങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ എങ്ങനെയായിരിക്കും? അധമമായിട്ടുള്ളതും പരിത്യാഗ മാർഗം അല്ലെങ്കിൽ പരമകാരണ ഹേതുവുമാകിയാൽ അത് ഉന്നതവുമാണ്. പരിത്യാഗം അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ സന്യാസ മാർഗം അത് എങ്ങനെയാണ്? പരമകാരണ ഹേതുവാകിയാൽ അത് നമ്മൾ എന്തിനാ ചെയ്യുന്നത്? പരിത്യജിക്കാണല്ലേ. നമ്മളെല്ലാം പരിത്യജി എവിടേക്ക് പോകാണ്? ആത്മീയതയിലേക്ക് പോകാണ്. ആത്മീയതയിലേക്ക് കടന്നു കഴിഞ്ഞാൽ സന്യാസം എന്ന് പറഞ്ഞതാണ് പരിത്യാഗാണ്. നമ്മള് ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ എവിടേക്ക് കടക്കാണ്? ആത്മീയതയിലേക്ക് കടക്കാണ്. അപ്പൊ അതെന്താണ്? അത് പരമകാരണ ഹേതുവാകുന്നത് കൊണ്ട് തന്നെ അത് ഉന്നതമായിട്ടുള്ള കാര്യമാണ്. ജീവാത്മാവിന്റെ ലൗകിക അസ്തിത്വം എന്നത് യഥാർത്ഥ ജീവിതത്തിന്റെ രോഗാവസ്ഥയാണ്. അപ്പൊ ജീവാത്മാവിന്റെ ലൗകിക അസ്തിത്വം അതെന്താണത്? യഥാർത്ഥ ജീവിതത്തിലെ രോഗാവസ്ഥയാണ് ഈ ലൗകികത എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭൗതികത എന്ന് പറയുന്നത്. യഥാർത്ഥ ജീവിതം ആത്മീയ അസ്തിത്വമാകുന്നു. അപ്പൊ യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? ആത്മീയ അസ്തിത്വമാണ്. ഈ ഭൗതിക അസ്തിത്വം എന്ന് പറയുന്നത് രോഗാവസ്ഥയാണ്. യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് ആത്മീയമായ അസ്തിത്വമാണ്. അവിടെ ജീവിതം ശാശ്വതവും പരമാനന്ദപൂർണവും വിജ്ഞാന സമ്പൂർണവുമാകുന്നു. അപ്പോ ഈ ആത്മീയ അസ്തിത്വത്തിൽ അല്ലെങ്കിൽ ആത്മീയത്തിൽ എങ്ങനെ പറഞ്ഞത്? ആത്മീയ ലോകത്തിൽ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും? ശാശ്വതമായിരിക്കും, പരമാനന്ദപൂർണവും വിജ്ഞാന സമ്പൂർണവുമാകുന്നു. ഭൗതിക അസ്തിത്വത്തിൽ ജീവിതം ക്ലേശഭരിതവും താൽക്കാലികമാവുന്നു. അപ്പൊ ഭൗതികമായ അസ്തിത്വത്തിൽ, ഭൗതികതയിൽ നമ്മുടെ ജീവിതം ക്ലേശഭരിതവും താൽക്കാലികവുമാകുന്നു. അവിടെ ആനന്ദം ഒന്നില്ല. അവിടെ ആനന്ദം എന്ന് പറഞ്ഞത് ഇല്ല. അത് നമ്മുടെ തോന്നൽ മാത്രമാണ്. അത് ഉണ്ടെന്നുള്ളത് നമ്മുടെ ഒരു തോന്നൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഭൗതിക ലോകത്തിൽ എന്തില്ല? ആനന്ദം എന്നൊന്ന് ഇല്ല. അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കുള്ള നമ്മുടെ ഒരു തോന്നല്. അത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു തോന്നല് മാത്രമാണ് നമുക്ക് തോന്നുന്ന സന്തോഷവും എല്ലാം തന്നെ.
ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടാനുള്ള വൃഥാശ്രമവും താൽക്കാലിക ദുരിതശമനവും സന്തോഷമെന്ന് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നു. അപ്പോ ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടാനുള്ള വൃഥാശ്രമം, നമ്മൾ വെറുതെ ശ്രമിക്കുകയാണെന്ത് ദുരിതങ്ങളിൽ മുക്തി നേടാനായിട്ട്. പിന്നെ താൽക്കാലിക ദുരിതശമനവും സന്തോഷമെന്ന് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടണം. അപ്പൊ നമുക്ക് താൽക്കാലികമായിട്ട് നമുക്ക് കിട്ടുന്ന ദുരിതശമനമൊക്കെ നമ്മൾ എന്താ ചിന്തിക്കുന്നത്, നമുക്കത് സന്തോഷമാണെന്ന് നമ്മൾ തെറ്റായി ധരിക്കുകയാണ് ചെയ്യുന്നത്. ആകയാൽ അസ്ഥിരവും ക്ലേശഭരിതവുമായ പുരോഗമന പാത അധമമാകുന്നു. അതുകൊണ്ട് തന്നെ അസ്ഥിരമായിട്ടുള്ളതും ക്ലേശഭരിതമായിട്ടുള്ള ഈ പുരോഗമന പാത എന്താണ്, അത് അധമമാകുന്നു. നമുക്കറിയാം ഭൗതിക ലോകം, അതായത് നമ്മുടെ പറയുന്ന എന്താണ്, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ദുഃഖാലയമാണെന്ന് പറയുന്നുണ്ട് ഭൗതിക ലോകം. എന്നാൽ നിത്യവും പരമാനന്ദപൂർണവും അഭിജ്ഞാന സമ്പൂർണവുമായ ജീവിതത്തിലേക്ക് നയിക്കുന്ന പരമപുരുഷ ഭക്തിയുടെ സേവനം സവിശേഷ ധർമ്മമാകുന്നു. പക്ഷെ എന്നാൽ നിത്യവും പരമാനന്ദപൂർണവും അഭിജ്ഞാന സമ്പൂർണവുമായ ജീവിതത്തിലേക്ക് നയിക്കുന്ന പരമപുരുഷന്റെ ആ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്താണ്, സവിശേഷ ധർമ്മമാകുന്നു. അപ്പൊ നമ്മുടെ സവിശേഷമായ ധർമ്മം നമ്മൾ പറഞ്ഞില്ലേ, സവൈ പുംസ പരോധർമ്മ യഥോ ഭക്തിർ അധോക്ഷജെ. അധോക്ഷജൻ എന്ന് പറഞ്ഞാൽ ആരാണ്, ഭഗവാന്. ഭഗവാന്റെ സേവനം, നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരാണ്. അപ്പൊ ഭഗവത് സേവനമാണ് നമ്മുടെ ശരിയായ ധർമ്മം എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ സവിശേഷമായ ധർമ്മം. എന്നാലും ചിലപ്പോഴൊക്കെ നിലവാരമില്ലാത്ത കാര്യങ്ങളാൽ ഇതിൽ മാലിന്യം കലരാം. ദൃഷ്ടാന്തമായി ഭൗതിക ലാഭത്തിനായി സ്വീകരിക്കപ്പെടുന്ന ഭക്തിയുടെ സേവനം സർവസംഘ പരിത്യാഗ പുരോഗമന പാതയ്ക്ക് നിശ്ചയമായും വിഘ്നമുണ്ടാകുന്നു. അപ്പോ ഭൗതിക ലാഭത്തിനായിട്ട് സ്വീകരിക്കുന്ന ഭക്തിയുടെ സേവനം സർവസംഘ പരിത്യാഗ പുരോഗമന പാതയ്ക്ക് നിശ്ചയമായും വിഘ്നമാകുന്നു. അപ്പൊ നമ്മള് ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഭക്തിയുടെ സേവനം സ്വീകരിക്കുകയാണെങ്കിൽ അതെന്താണ്, അത് പുരോഗമന പാതയ്ക്ക്, സർവസംഘ പരിത്യാഗ പുരോഗമന പാതയ്ക്ക് നിശ്ചയമായും വിഘ്നം ഉണ്ടാക്കുന്നതാണ്. കാരണം നമ്മൾ ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ഭക്തിയുടെ സേവനം ചെയ്യുന്നത്. ഭക്തിയുടെ സേവനം ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, നമ്മള് ആ ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ അതിന് ഒരു അറുതി വരുത്തിയിട്ടാണ് നമ്മൾ എങ്ങോട്ട് തിരിയുന്നത്, ഭക്തിയുടെ സേവനത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ അങ്ങനെ അല്ല എങ്കിൽ എന്താണത്, അത് നിശ്ചയമായും ഭക്തിയുടെ പുരോഗതിക്ക് അത് വിഘ്നം ഉണ്ടാക്കുന്നതാണ്. ജീവിതത്തിന്റെ രോഗാതുരാവസ്ഥയിലെ സന്തോഷത്തെക്കാൾ എന്തുകൊണ്ടും നല്ലത് ജീവിതത്തിന്റെ രോഗാതുരാവസ്ഥയിലെ സന്തോഷത്തെക്കാൾ, അതായത് ഇന്ദ്രിയ ആസ്വാദനത്തെക്കാൾ എന്തുകൊണ്ടും നല്ലത്, ഏത് പേജാണ് എടുത്തത്, ഒരു മിനിറ്റ്, പരമക്ഷേമത്തിൽ 123 മാതാജി. ഓക്കെ, ഇത് തന്നെയാണ് അല്ലെ, അല്ല എന്തുകൊണ്ട് പരമക്ഷേമത്തിനായുള്ള സർവസംഘ പരിത്യാഗമോ ഇന്ദ്രിയ നിഗ്രഹമോ ആണ്. അപ്പോൾ എന്താ പറഞ്ഞാൽ, ജീവിതത്തിന്റെ രോഗാതുരാവസ്ഥയിലെ സന്തോഷത്തെക്കാൾ, അതായത് ഇന്ദ്രിയ ആസ്വാദനത്തെക്കാൾ എന്തുകൊണ്ട് നല്ലത് എന്താണ്, പരമക്ഷേമത്തിനായിട്ടുള്ള സർവസംഘ പരിത്യാഗം അല്ലെങ്കിൽ ഇന്ദ്രിയ നിഗ്രഹമോ ആണെന്നാണ് പറയുന്നത്. അത്തരം ആസ്വാദനങ്ങൾ രോഗലക്ഷണങ്ങളെ വർദ്ധിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല രോഗകാലാവധിയെ നീട്ടുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്, ജീവിതത്തിന്റെ രോഗാതുരാവസ്ഥയിലെ സന്തോഷങ്ങൾ, നമ്മള് ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കുക, ഇന്ദ്രിയങ്ങൾക്ക് ആസ്വാദനം കൊടുക്കുക, അതിനേക്കാളും നമുക്ക് നല്ലത് എന്താണ്, പരമക്ഷേമത്തിനായിട്ടുള്ള സർവസംഘ പരിത്യാഗം, സർവ്വതും പരിത്യജിക്കുക, അല്ലെങ്കിൽ ഇന്ദ്രിയ നിഗ്രഹമോ ആണ് എന്ന് പറയുന്നത്. നമ്മളെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ, സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളെക്കാൾ നല്ലത് സർവസംഘ പരിത്യാഗമോ ഇന്ദ്രിയ നിഗ്രഹമോ ആണ്. അത്തരം ആസ്വാദനങ്ങൾ രോഗലക്ഷണങ്ങളെ വർദ്ധിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല രോഗകാലാവധിയെ നീട്ടുകയും ചെയ്യുന്നു. അത് നമുക്കൊരു രോഗമാണല്ലേ, ഭൗതികമായിട്ടുള്ള നമ്മളെ സംതൃപ്തി ഉണ്ടാക്കുക, നമുക്ക് ഭൗതികമായിട്ട് ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് ആസക്തി ഉണ്ടാക്കുക, ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തി മാത്രം നമ്മൾ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുക. ഇതൊക്കെ നമ്മൾ എന്താണ് പറയുന്നത്, രോഗലക്ഷണങ്ങളെ വർദ്ധിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് എന്താ സംഭവിക്കുക, നമ്മളെ രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മള് ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമുക്ക് നിൽക്കേണ്ടതായിട്ട് വരണം. അതിന്റെ കാലാവധി നീട്ടിക്കിട്ടാണ് ചെയ്യേണ്ടത്. രോഗകാലാവധി നമുക്ക് നീട്ടിക്കിട്ടാണ്. കാരണം ജന്മ മൃത്യു ജരാവ്യാധി ഇതിലൂടെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും ജന്മമെടുത്തുകൊണ്ടേ ഇങ്ങനെ ഇരിക്കും. ആകയാൽ ഭക്തിയുടെ സേവനം പരിശുദ്ധമായിരിക്കണം.
അപ്പൊ അതുകൊണ്ട് തന്നെ അഹൈതുകം എന്ന് വെച്ചാൽ പരിശുദ്ധ. അതുകൊണ്ട് തന്നെ ഭക്തിയുടെ സേവനം എങ്ങനെയായിരിക്കണം? പരിശുദ്ധമായിരിക്കണം. അതായത് ഭൗതിക ആസ്വാദന അഭിലാഷം ലവലേശം ഉണ്ടാകരുത്. നമുക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് അത് പരിശുദ്ധമായിരിക്കണം. അതിന് യാതൊരു തരത്തിലുള്ള എന്തുണ്ടാവാൻ പാടില്ല? ഭൗതികമായിട്ടുള്ള ആസ്വാദന അഭിലാഷങ്ങൾ ഒരിക്കലും ഉണ്ടാകാനായിട്ട് പാടില്ല. ആകയാൽ അനാവശ്യമായ മോഹങ്ങളുടെയോ ഫലോദിഷ്ട കർമ്മങ്ങളുടെയോ ദാർശനിക ഊഹാപോഹങ്ങളുടെയോ നേർത്ത മാലിന്യം പോലും കലരാത്ത സർവഗുണ സമ്പന്നമായ പരമമായ ഭക്തിയുടെ സേവനമാണ് സ്വീകരിക്കേണ്ടത്. ഭഗവത് സേവനമാകുന്ന ശാശ്വതാനന്ദത്തിലേക്ക് നയിക്കപ്പെടുന്നതിനുള്ള ഏക മാർഗമാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ അനാവശ്യ മോഹങ്ങള് അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങള് ദാർശനിക ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കലരാത്ത സർവഗുണ സമ്പന്നമായിട്ടുള്ള പരമധർമ്മമായിട്ടുള്ള ഭക്തിയുടെ സേവനമാണ് സ്വീകരിക്കേണ്ടത്. ഭഗവത് സേവനമാകുന്ന ശാശ്വത ആനന്ദത്തിലേക്ക് നയിക്കപ്പെടാനുള്ള ഏക മാർഗം എന്താണ്? ഭക്തിയുടെ സേവനം. അതെങ്ങനെയായിരിക്കണം? ഫലോദിഷ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചു ചെയ്യുന്ന കർമ്മങ്ങൾ ഉണ്ടാവാൻ പാടില്ലത്. അനാവശ്യമായ മോഹങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഊഹാപോഹങ്ങൾ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഇതിന്റെ ഒന്നും മാലിന്യങ്ങൾ കലരാത്ത സർവഗുണ സമ്പന്നമായിട്ടുള്ള ഭക്തിയുടെ സേവനമാണ് സ്വീകരിക്കേണ്ടത്. അതാണ് എന്ത്? ശാശ്വത ആനന്ദത്തിലേക്ക് നയിക്കപ്പെടാനുള്ള ഏക മാർഗം. ധർമ്മം എന്നാൽ ഒരാളുടെ അസ്തിത്വത്തെ പാലിക്കുന്നത് ഏതോ അത്. ധർമ്മം എന്ന വെച്ചാൽ എന്താ അർത്ഥാക്കുന്നത്? ഒരാളുടെ അസ്തിത്വത്തെ പാലിക്കുന്നത് ഏതാണോ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ധർമ്മം എന്ന് പറയുന്നത് എന്നർത്ഥമാകയാൽ കർമ്മത്തെ ജീവനോപായമായി മനഃപൂർവ്വമാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പരമപുരുഷനായ കൃഷ്ണനുമായുള്ള ഒരുവന്റെ ശാശ്വത ബന്ധത്തെയും തന്റെ പ്രവർത്തനങ്ങളെയും സംയുക്തമാക്കുന്ന ഒന്നാകണം ഒരു ജീവാത്മാവിന്റെ അസ്തിത്വത്തിന്റെ നിലനിൽപ്പ്. ജീവാത്മാക്കളുടെ മുഖ്യ കേന്ദ്രം കൃഷ്ണനാകുന്നു. ജീവനുള്ള എല്ലാ ചരാചരങ്ങളിലും വച്ച് സർവ ആകർഷകനും ജീവാത്മാക്കളിലും ശാശ്വതമായവയിലും വെച്ച് ശാശ്വതമായ രൂപമുള്ളവനുമാക്കുന്നു ശ്രീകൃഷ്ണൻ. അപ്പോ ഇവിടെ എന്താ പറഞ്ഞ? പരമപുരുഷനായ കൃഷ്ണനുമായുള്ള ഒരുവന്റെ ശാശ്വത ബന്ധത്തെയും തന്റെ പ്രവർത്തനങ്ങളെയും സംയുക്തമാക്കുന്ന ഒന്നാകണം ഒരു ജീവാത്മാവിന്റെ അസ്തിത്വത്തിന്റെ നിലനിൽപ്പ്. അപ്പൊ ഒരു ജീവാത്മാവിന്റെ നിലനിൽപ്പ് എങ്ങനെയായിരിക്കണം? പരമപുരുഷനുമായുള്ള ആ ഒരുവന്റെ ശാശ്വത ബന്ധത്തെയും പ്രവർത്തനങ്ങളെയും രണ്ടും, ഒന്ന് ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെയും ഒന്ന് പ്രവർത്തനങ്ങളെയും, ആ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങൾ രണ്ടും സംയുക്തമാക്കുന്ന ഒന്നാകണം എന്ത്? ഒരു ജീവാത്മാവിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. ജീവാത്മാക്കളുടെ മുഖ്യ കേന്ദ്രം ആരാണ്? ഭഗവാനാണ്. ജീവനുള്ള എല്ലാ ചരാചരങ്ങളിൽ വെച്ച് സർവ ആകർഷകനാണ്. എല്ലാ ചരാചരങ്ങളിലും വെച്ചിട്ട് ജീവനുള്ള എല്ലാ ചരാചരങ്ങളിലും വെച്ച് സർവ ആകർഷകനും പിന്നെ ജീവാത്മാക്കളിലും ശാശ്വതമായവയിലും വെച്ച് ശാശ്വതമായ രൂപമുള്ളവനും ആരാണ്? ഭഗവാൻ കൃഷ്ണൻ. ഭഗവാൻ ഓരോ ജീവാത്മാവിനും ആത്മീയ അസ്തിത്വത്തിൽ അതിൻ്റെതായ നിത്യസ്വരൂപമുണ്ടെന്ന് മാത്രമല്ല അവയ്ക്കെല്ലാം സ്വീകാര്യമായ ശാശ്വത ആകർഷണം കൃഷ്ണനാകുന്നു. ഓരോ ജീവാത്മാവിനും എന്താണ്? ആത്മീയ അസ്തിത്വത്തിൽ അതിൻ്റെതായ നിത്യസ്വരൂപമുണ്ട്. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു നിത്യസ്വരൂപമുണ്ട്. മാത്രമല്ല അവയ്ക്കെല്ലാം സ്വീകാര്യമായ ശാശ്വത ആകർഷണം ആരാകുന്നു? കൃഷ്ണനാകുന്നു. കൃഷ്ണൻ സർവഥാ പരിപൂർണനും മറ്റുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളുമാകുന്നു. അവിഭാജ്യ ഘടകവും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം സേവകനും സേവിക്കപ്പെടുന്നവനും തമ്മിലുള്ളതാകുന്നു. ഇത് ഭൗതിക അസ്തിത്വത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു അതീന്ദ്രിയ ബന്ധമാകുന്നു. സേവകനും സേവിതനും തമ്മിലുള്ള ഈ ബന്ധം ഗാഢ സൗഹൃദത്തിന്റെ അതീവ സുഖാവഹ രൂപമാകുന്നു. ഭക്തിയുടെ സേവനം വികാസം പ്രാപിക്കുന്നതോടൊപ്പം ഒരാൾ ഇത് മനസ്സിലാക്കുന്നു. ഭൗതിക അസ്തിത്വത്തിലെ നിലവിലുള്ള സ്വാഭാവിക അവസ്ഥയിലാണെങ്കിൽ തന്നെയും അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിൽ നിശ്ചയമായും ഏവരും ഏർപ്പെടണം. അപ്രകാരമായാൽ യഥാർത്ഥ ജീവിതത്തെ കുറിച്ചുള്ള സൂചന ക്രമേണ ഒരാൾക്ക് ലഭിക്കുകയും അവൻ പൂർണ്ണ സംതൃപ്തനാകുകയും ചെയ്യുന്നു. അപ്പോ ഓരോ ജീവാത്മാവും അതിന്റെ ആത്മീയ അസ്തിത്വത്തിൽ അതിൻ്റെതായ ഒരു നിത്യസ്വരൂപം ഉണ്ടെന്ന് മാത്രമല്ല അവയ്ക്കെല്ലാം എന്താണ്? സ്വീകാര്യമായിട്ടുള്ള ശാശ്വത ആകർഷണം. അതാരാണ്? എല്ലാത്തിനെയും ആകർഷിക്കുന്നത് ഭഗവാനാണ്. ഭഗവാൻ കൃഷ്ണനാണ്. കൃഷ്ണൻ സർവഥാ പരിപൂർണനാണ്. മറ്റുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഈ അവിഭാജ്യ ഘടകവും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? സേവിക്കപ്പെടുന്ന
ഇവരും തമ്മിലുള്ള ബന്ധമാണ് ഭഗവാനും ഭഗവാന്റെ അവിഭാജ്യ ഘടകം, അതായത് ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധം. ഇത് ഭൗതിക അസ്തിത്വത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു അതീന്ദ്രിയ ബന്ധമാണ്. അപ്പൊ ഭൗതികതയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു ബന്ധമാണ് ആര്? ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധം. സേവകനും സേവിതനും തമ്മിലുള്ള ഈ ബന്ധം ഗാഢ സൗഹൃദത്തിന്റെ അതീവ സുഖാവഹ രൂപമാകുന്നു. അപ്പോ ഇത് സേവകനും സേവിതനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ഒരു ഗാഢ സൗഹൃദത്തിന്റെ അതീവ സുഖാവഹ രൂപമാകുന്നു. ഭക്തിയുടെ സേവനം വികാസം പ്രാപിക്കുന്നതോടൊപ്പം ഒരാൾ ഇത് മനസ്സിലാക്കുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം വികാസം പ്രാപിക്കുമ്പോൾ ഒരാൾക്കത് മനസ്സിലാക്കാണ്. ഭൗതിക അസ്തിത്വത്തിലെ നിലവിലുള്ള സ്വാഭാവിക അവസ്ഥയിലാണെങ്കിൽ തന്നെയും അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിൽ നിശ്ചയമായും ഏവരും ഏർപ്പെടുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യുന്നതോറും നമ്മൾ എന്താണ്? ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ബന്ധത്തെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ ഭൗതികമായ അവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം? അവസ്ഥയിലാണെങ്കിൽ പോലും അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിൽ നിശ്ചയമായും ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മളിപ്പോ ഭൗതികമായ അവസ്ഥയിൽ അതീന്ദ്രിയയിലേക്ക് എത്തിയിട്ടില്ല, നമ്മൾ ഭൗതികമായ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭക്തിയുടെ സേവനത്തിൽ നിശ്ചയമായും ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അപ്രകാരമായാൽ യഥാർത്ഥ ജീവിതത്തെ കുറിച്ചുള്ള സൂചന ഒരാൾക്ക് ക്രമേണ ലഭിക്കുകയും അവൻ പൂർണ്ണ സംതൃപ്തനാകുകയും ചെയ്യുന്നു. അപ്പോ നമ്മള് ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം നമ്മൾ മറന്നു പോയിരിക്കുകയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ. അപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്നുകൊണ്ടും നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ക്രമേണ നമുക്ക് എന്ത് സംഭവിക്കാണ്? യഥാർത്ഥ ജീവിതത്തെ കുറിച്ചുള്ള സൂചന നമുക്ക് ലഭ്യമാകുന്നു. അപ്പോ പൂർണ്ണ ആകാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഭൗതിക ലോകത്തിലാണെങ്കിലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ആ മൂലസ്വരൂപത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. വാസുദേവ ഭഗവതി ഭക്തി യോഗ പ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം ചായത ഹൈതുകം. വാസുദേവ ഭഗവതി ഭക്തി യോഗ പ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം ചായത ഹൈതുകം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം ചായത ഹൈതുകം. ഹരേ കൃഷ്ണ. വാസുദേവേ ഭഗവതി ഭക്തി യോഗ പ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം ചായത ഹൈതുകം. വാസുദേവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ, ഭഗവതി പരമദിവ്യോത്തമ പുരുഷന്, ഭക്തിയോഗ ഭക്തിയോടെ ശ്രീകൃഷ്ണ ഭഗവാനെ ഭക്തിയുടെ സേവന സമ്പർക്കത്താൽ പ്രായോഗിക പ്രായോഗികമാക്കി തീർക്കുന്നു. ജനയതി ഉണ്ടാക്കുന്നു, ആശു തൽക്ഷണം, വൈരാഗ്യം തന്നെ, ജ്ഞാനം ച യത് അഹൈതുകം അകാരണം. അഹൈതുകം എന്ന് വെച്ചാൽ അകാരണം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു അല്ലെ, അഹൈതുക്കി അപ്രതീഹത എന്ന് പറഞ്ഞു. അഹൈതുകം എന്ന് വെച്ചാൽ കാരണമില്ലാത്തതായിരിക്കണം എന്നപ്പോ അതിന്റെ അർത്ഥം കേട്ടോ. കാരണമായിട്ടുള്ള കാരണമില്ലാതെ ആയിരിക്കണം നമ്മള് എന്ത് ചെയ്യേണ്ടത്? ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ മാതാജി, ശുദ്ധമെന്നും അർത്ഥമുണ്ട്, പരിശുദ്ധമായതെന്ന്. അതായത് നമ്മള് ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത് എങ്ങനെയായിരിക്കണം? നമ്മളൊരു കാരണം വെച്ചുകൊണ്ടായിരിക്കരുത്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ആയിരിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുടെ സേവന സമർപ്പണത്തിലൂടെ അഹൈതുക ജ്ഞാനവും വൈരാഗ്യവും തൽക്ഷണം ഒരാൾ ആർജിക്കുന്നു. അപ്പോ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുടെ സേവന സമർപ്പണത്തിലൂടെ, അപ്പൊ നമ്മൾ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താണ്? അഹൈതുക ജ്ഞാനവും അതേപോലെ തന്നെ വൈരാഗ്യവും തൽക്ഷണം ഒരാൾ ആർജിക്കുന്നു. അപ്പൊ വൈരാഗ്യം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന വൈരാഗ്യമല്ല. ഇവിടെ വൈരാഗ്യം എന്ന് വെച്ചാൽ എന്താ അർത്ഥാക്കുന്നത്? നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോട് നമുക്കൊരു മടുപ്പ് വരാണ്. അതല്ലെങ്കിൽ ഭക്തിക്ക് തടസ്സം നിൽക്കുന്ന കാര്യങ്ങളോട് നമുക്കൊരു എന്ത് വരാണ്? വൈരാഗ്യം വരാം. അതിനാണ് അല്ലെങ്കിൽ വിരക്തി വരാം.
ഭക്തിക്ക് തടസ്സം നിൽക്കുന്ന, ഭക്തിയിലേക്ക് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, ചില പ്രവർത്തികള്, അതിനോട് നമുക്കൊരു വിരക്തി വരുന്നതിനാണ് നമ്മൾ ഇവിടെ എന്ത് പറയുന്നത്, വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുടെ സേവന സമർപ്പണത്തിലൂടെ അഹേതുക ജ്ഞാനവും വൈരാഗ്യവും തൽക്ഷണം ഒരാൾ ആർജിക്കുന്നു. അപ്പൊ പരമപുരുഷനായ ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയുടെ സേവനത്തെ ഒരു തരം ഭൗതിക വികാരം മാത്രമായി കരുതുന്നവർ സന്യാസവും തപശ്ചര്യവും വൈരാഗ്യവും പരോപകാരവും ദാനവും യോഗശക്തികളും യജ്ഞവും വിജ്ഞാനവും അതുപോലെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിനുതകുന്ന മറ്റു പ്രവർത്തന പദ്ധതികളും ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നു എന്ന് വാദിച്ചേക്കാം. അവരുടെ മതം അനുസരിച്ച് ഭക്തി അഥവാ ഭക്തിയുടെ സേവനം ഉന്നതമായ പ്രവർത്തന പദ്ധതികൾ നിർവഹിക്കാൻ കഴിവില്ലാത്തവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു. ശൂദ്രർ, വൈശ്യർ, അല്പജ്ഞാനികളായ സ്ത്രീവർഗം എന്നിവരെ ഉദ്ദേശിച്ചുള്ളതാണ് ഭക്തിനിഷ്ഠ എന്ന് സാധാരണ അഭിപ്രായപ്പെടുന്നുവെങ്കിലും യഥാർത്ഥ വസ്തുത അതല്ല. ആ സർവ അതീന്ദ്രിയ പ്രവർത്തനങ്ങളെക്കാളും പരമോന്നതമാകിയാൽ ഒരേ സമയം ഉദാത്തവും ലഘുവുമാണ് ഭക്തിനിഷ്ഠ. പരമപുരുഷനുമായി നിരന്തരം സമ്പർക്കം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ശുദ്ധഭക്തർക്ക് ഇത് ഉദാത്തവും, ഭക്തിഭവനത്തിൽ ആദ്യമായി കാലെടുത്ത് വയ്ക്കുന്ന നവഭക്തർക്ക് ഇത് സരളവുമാകുന്നു. ഇപ്പൊ പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയുടെ സേവനത്തെ ഒരു തരം എങ്ങനെയാണ് പറഞ്ഞ ഭൗതിക വികാരമായി മാത്രം കരുതുന്നവര്, ഭഗവാനോടുള്ള ഭക്തിയുടെ സേവനം ഭൗതികമായിട്ടുള്ള ഒരു വികാരമായിട്ട് കരുതുന്നവര് സന്യാസം, തപശ്ചര്യ, വൈരാഗ്യം, പരോപകാരം, ദാനം, യോഗശക്തി, യജ്ഞം, വിജ്ഞാനം ഇതുപോലുള്ള അതീന്ദ്രിയ സാക്ഷാത്കാരത്തിനുതകുന്ന മറ്റു പ്രവർത്തന പദ്ധതികള് ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചുവെന്ന് വാദിച്ചേക്കാം. അപ്പൊ ഇതൊക്കെ ഇവര് എന്താണ് പറയാ, ഭക്തിയുടെ സേവനത്തെ ഒരു ഭൗതികമായിട്ടുള്ള ഒരു വികാരമായിട്ട് കരുതുന്നവര് ഈ പറഞ്ഞ രീതിയിലുള്ള പ്രവർത്തികൾ ഇതൊക്കെ എന്ന് പറയാം ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് വാദിച്ചേക്കാം. അവരുടെ മതമനുസരിച്ച് ഭക്തി അഥവാ ഭക്തിയുടെ സേവനം ഉന്നതമായ പ്രവർത്തന പദ്ധതികൾ നിർവഹിക്കാൻ കഴിവില്ലാത്തവരെ ഉദ്ദേശിച്ചിട്ടുള്ള. അപ്പൊ അവരുടെ മതമനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ധാരണയിൽ എന്താണത്, ഭക്തി അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഉന്നതമായ പ്രവർത്തന പദ്ധതികൾ നിർവഹിക്കാൻ കഴിവില്ലാത്തവരെ, അപ്പൊ അത്രയും നമ്മള് എന്താ പറയാ ടോപ്പിൽ ചിന്തിക്കാൻ സാധിക്കാത്തവര്, ആ രീതിയിൽ ചിന്തിക്കാൻ സാധിക്കാൻ കഴിയാത്തവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് അവര് പറഞ്ഞേക്കാം. ശൂദ്രർ, വൈശ്യർ, അല്പജ്ഞാനികളായ സ്ത്രീവർഗം എന്നിവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഭക്തിനിഷ്ഠ എന്ന് സാധാരണ അഭിപ്രായപ്പെടുന്നുവെങ്കിലും യഥാർത്ഥ വസ്തുത അതല്ല. അപ്പൊ സാധാരണ എന്താ അഭിപ്രായപ്പെടുന്നത്, ശൂദ്രന്മാര്, വൈശ്യന്മാര്, പിന്നെ അതുപോലെ തന്നെ അല്പജ്ഞാനികളായ സ്ത്രീവർഗം ഇവരെയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് എന്ത്, ഭക്തിനിഷ്ഠ എന്ന് സാധാരണ അഭിപ്രായപ്പെടുന്നെങ്കിലും അതെന്തല്ല എന്ന് പറയുന്നത് യഥാർത്ഥമായിട്ടുള്ള ഒരു വസ്തുത അതല്ല. സർവ അതീന്ദ്രിയ പ്രവർത്തനങ്ങളെക്കാളും പരമോന്നതമാകിയാൽ ഒരേ സമയം ഉദാത്തവും ലഘുവുമാണ് ഭക്തിനിഷ്ഠ. അപ്പൊ എല്ലാ അതീന്ദ്രിയ പ്രവർത്തനങ്ങളെക്കാളും പരമോന്നതമാണ് എന്ത്, ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതെന്താണത്, ഉദാത്തവും ലഘുവുമാണ്. ഒരേ സമയം തന്നെ ഉദാത്തവും ലഘുവുമാണ് ഭക്തിനിഷ്ഠ. പരമപുരുഷനുമായി നിരന്തര സമ്പർക്കം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ശുദ്ധഭക്തർക്ക് ഇത് ഉദാത്തവും, ഭക്തിഭവനത്തിൽ ആദ്യമായി കാലെടുത്ത് വയ്ക്കുന്ന നവഭക്തർക്ക് ഇത് സരളവുമാണ്. അപ്പൊ പരമപുരുഷനുമായിട്ട് നിരന്തരം ആത്മാർത്ഥമായിട്ട് സമ്പർക്കം പുലർത്താനായിട്ട് ആഗ്രഹിക്കുന്ന ശുദ്ധഭക്തന്മാർക്ക് ഇത് ഉദാത്തവുമാണ്, ആദ്യമായി കാലെടുത്ത് വയ്ക്കുന്ന ഭക്തന്മാർക്ക് ഇത് സരളമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് എന്ത്, ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനുമായുള്ള സംസർഗാർച്ചനം പരമപുരുഷനുമായുള്ള സംസർഗാർച്ചനം മഹത് ശാസ്ത്രമാകുന്നു. മാത്രവുമല്ല ശൂദ്രർ, വൈശ്യർ, സ്ത്രീകൾ, ശൂദ്രരേക്കാൾ നീചകുലജാതർ എന്നിവരുൾപ്പെടെ സമസ്ത ജീവാത്മാക്കൾക്കും ഈ മഹത് ശാസ്ത്രം നൽകിയിരിക്കുന്നു എന്നിരിക്കെ ശ്രേഷ്ഠ കുലജാതരായ ബ്രാഹ്മണരുടെയും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മഹാരാജാക്കന്മാരുടെയും കാര്യം സവിശേഷമായി പ്രസ്താവിക്കേണ്ടതുണ്ടോ? ത്യാഗം, ദാനം, തപശ്ചര്യം തുടങ്ങി എല്ലാ ഉന്നത പ്രവർത്തന പദ്ധതികളിലും പരിശുദ്ധവും ശാസ്ത്രീയവുമായ ഭക്തിനിഷ്ഠയുടെ അനുസിദ്ധാന്ത ഘടകങ്ങളാണ്. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്,
പരമ ദിവ്യോത്തമ പുരുഷനുമായുള്ള സംസർഗാർച്ചനം മഹത് ശാസ്ത്രമാകുന്നു. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ഒരു സംസർഗം അത് ആർജിക്കുക എന്നുള്ളത് നമ്മൾ എന്താണ് മഹത് ശാസ്ത്രമാണ്. നമ്മള് എല്ലാ ശാസ്ത്രങ്ങളിലും എല്ലാ വേദങ്ങളും എന്തിനാണ് തന്നിരിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്, ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട്, ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ് എല്ലാം തന്നിരിക്കുന്നത്. മാത്രമല്ല ശൂദ്രർ, വൈശ്യ സ്ത്രീകൾ, ശൂദ്രരേക്കാൾ നീചകുല ജാതര് എന്നിവരുൾപ്പെടെ സമസ്ത ജീവാത്മാക്കൾക്കും ഈ മഹത് ശാസ്ത്രം നൽകിയിരിക്കുന്നു എന്നിരിക്കും. അപ്പൊ എല്ലാവർക്കും എന്ത് നൽകിയിട്ടുണ്ട്? നമ്മൾ ഈ ശാസ്ത്രങ്ങള് അറിയാം. എന്താണ് എല്ലാത്തിന്റെ ലക്ഷ്യം? ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ്. നൽകിയെന്നിരിക്കെ ശ്രേഷ്ഠ കുലജാതരായ ബ്രാഹ്മണരുടെയും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മഹാരാജാക്കന്മാരുടെയും കാര്യം സവിശേഷമായി പ്രസ്താവിക്കേണ്ടതുണ്ടോ? അപ്പൊ ഇവർക്ക് അത് ശാസ്ത്രം നൽകിയിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ശ്രേഷ്ഠ കുലരായവരെ കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ത്യാഗം, ദാനം, തപശ്ചര്യ തുടങ്ങി എല്ലാ ഉന്നത പ്രവർത്തന പദ്ധതികളും പരിശുദ്ധവും ശാസ്ത്രീയവുമായ ഭക്തിനിഷ്ഠയുടെ അനുസിദ്ധാന്ത ഘടകങ്ങളാണ്. അപ്പൊ ത്യാഗം, ദാനം, തപശ്ചര്യ തുടങ്ങിയ എല്ലാ പ്രവർത്തന പദ്ധതികളും എന്താണ്? പരിശുദ്ധവും ശാസ്ത്രീയമായ ഭക്തിനിഷ്ഠയുടെ അനുസിദ്ധാന്ത ഘടകങ്ങളാണ്. ഇതെല്ലാതും ഏതൊക്കെ? ദാനം, തപശ്ചര്യ, ത്യാഗം, ഇതൊക്കെ നമ്മൾ എവിടേക്ക് എത്തിക്കുന്നതാണ്? ഭക്തിയുടെ ഇതിലേക്ക് എത്തിക്കുന്നതാണ്. അതീന്ദ്രിയ സാക്ഷാത്കാര മാർഗത്തിലുള്ള ഇരു പ്രമുഖ ഘടകങ്ങളാണ് ജ്ഞാന വൈരാഗ്യ തത്വങ്ങൾ. അതീന്ദ്രിയ സാക്ഷാത്കാര മാർഗത്തിലുള്ള ഇരു പ്രമുഖ ഘടകങ്ങളാണ് ജ്ഞാന വൈരാഗ്യ തത്വങ്ങൾ. തികഞ്ഞ ആത്മീയ പ്രവർത്തനങ്ങൾ ഭൗതികവും ആത്മീയവുമായ സർവ്വതിനെയും സംബന്ധിച്ച് പരിപൂർണമായ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. മാത്രമല്ല അത്തരം സമഗ്ര ജ്ഞാനത്തിന്റെ അനന്തര ഫലമായി ഒരാൾ ഭൗതിക കൃത്രിമത്വത്തിൽ നിന്നും നിർമുക്തനായി തീരുകയും ആത്മീയ പ്രവർത്തനങ്ങളിൽ അഭിനിവേശമുള്ളവനായി തീരുകയും ചെയ്യുന്നു. അല്പജ്ഞാനികൾ കരുതും പോലെ ഭൗതിക വസ്തുക്കളിൽ നിന്നും നിർമുക്തനാകുക എന്നാൽ നിഷ്ക്രിയനാകുക എന്ന് അർത്ഥമില്ല. അതീന്ദ്രിയ സാക്ഷാത്കാര മാർഗത്തിലുള്ള ഈ പ്രമുഖ ഘടകങ്ങളാണ് എന്ത് പറയുന്നത്? ജ്ഞാന വൈരാഗ്യ തത്വങ്ങള്. അപ്പൊ അതീന്ദ്രിയമായ സാക്ഷാത്കാര മാർഗത്തില് അതിലുള്ള രണ്ട് ഘടകങ്ങളാണ് പറയുന്നത്. എന്ത്? ജ്ഞാനവും വൈരാഗ്യവും. ഇത് തികഞ്ഞ ആത്മീയ പ്രവർത്തനങ്ങൾ ഭൗതികവും ആത്മീയവുമായ സർവ്വതിനെയും സംബന്ധിച്ച പരിപൂർണമായ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ തികഞ്ഞിട്ടുള്ള നമ്മൾ ആത്മീയ പ്രവർത്തനങ്ങൾ എന്തിലേക്ക് നയിക്കുകയാണ്? നമ്മള് ഭൗതികവും ആത്മീയവുമായ സർവ്വതിനെയും സംബന്ധിച്ച പരിപൂർണ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നതാണ് എന്ത്? നമ്മുടെ ആത്മീയ പ്രവർത്തനങ്ങള്. മാത്രമല്ല അത്തരം സമഗ്ര ജ്ഞാനത്തിന്റെ അനന്തര ഫലമായി ഒരാൾ ഭൗതിക കൃത്രിമത്വത്തിൽ നിന്നും നിർമുക്തനായി തീരുകയും, അപ്പൊ ഇത്തരത്തിലുള്ള ജ്ഞാനം നേടുന്നത് കൊണ്ട് നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? ഭൗതികമായ കൃത്രിമത്വത്തിൽ നിന്ന് നമ്മൾ നിർമുക്തനായി തീരുകയും ആത്മീയ പ്രവർത്തനങ്ങളിൽ അഭിനിവേശമുള്ളവനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് വരാണ്? ആത്മീയമായ പ്രവർത്തനങ്ങളിലെ അഭിനിവേശം ഉണ്ടാവാണ് ചെയ്യുന്നത്. അല്പജ്ഞാനികൾ കരുതും പോലെ ഭൗതിക വസ്തുക്കളിൽ നിന്നും നിർമുക്തനാകുക എന്നാൽ ഭൗതിക വസ്തു നിർമുക്തനാകുക എന്ന് വെച്ചാൽ എന്തല്ല? നിഷ്ക്രിയനാകുക എന്നർത്ഥമില്ല. അതായത് നിഷ്ക്രിയനാകാന്ന് വെച്ചാൽ എന്താണ്? ക്രിയകളൊന്നും പ്രവർത്തികളൊന്നും ചെയ്യാതെ നിൽക്കുക എന്നൊരർത്ഥം ഇല്ല. ഭൗതികത്തിൽ നിന്നും മുക്തനാവുക എന്ന് പറഞ്ഞാല് നൈഷ്കർമ്മ അർത്ഥമാക്കുന്നത് നല്ലതും ചീത്തയുമായ ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടാതിരിക്കുക എന്നാണ്. അപ്പൊ നൈഷ്കർമ്മ എന്ന പദം കൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? നല്ലതും ചെയ്യുന്നില്ല, ചീത്തയും ചെയ്യുന്ന ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. നല്ലതും ചീത്തയുമായിട്ടുള്ള ഫലങ്ങൾ തരുന്ന കർമ്മങ്ങൾ അതിൽ ഏർപ്പെടാതിരിക്കുക എന്നതാണ് നൈഷ്കർമ്മ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിഷേധിക്കൽ എന്നാൽ നിയതമായവയെ തിരസ്കരിക്കുക എന്നർത്ഥമില്ല. നിഷേധിക്കുക എന്ന് പറഞ്ഞാല് നിയതമായവയെ തിരസ്കരിക്കുക എന്നർത്ഥമില്ല. അനാവശ്യമായവയെ തിരസ്കരിക്കുക എന്നതിന് ആവശ്യമായതിനെ തിരസ്കരിക്കുക എന്നർത്ഥമില്ല. അപ്പൊ നിഷേധിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത്? അനാവശ്യമായതിനെ തിരസ്കരിക്കുക എന്നാണ് അർത്ഥം, അല്ലാതെ ആവശ്യമായതിനെ തിരസ്കരിക്കുക എന്നർത്ഥമല്ല. അതുപോലെ ഭൗതിക രൂപനിസംഗത നിയത രൂപശൂന്യത എന്ന് അർത്ഥമാകുന്നില്ല. ഭക്തിനിഷ്ഠ രൂപ സാക്ഷാത്കാരത്തെ വിവക്ഷിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ ഭൗതിക രൂപനിസംഗത എന്ന് പറഞ്ഞാല് നിയത രൂപശൂന്യത എന്ന് അർത്ഥമാകുന്നില്ല. എന്താണ് പറഞ്ഞത്? ഭക്തിനിഷ്ഠ അല്ലെങ്കിൽ പരമരൂപ സാക്ഷാത്കാരത്തെയാണത് പറയുന്നത്. പരമരൂപത്തിന്റെ സാക്ഷാത്കാരം, പരമാത്മാവിന്റെ സാക്ഷാത്കാരത്തെയാണ് അവിടെ പറയുന്നത്. പരമരൂപം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ
നിഷേധക രൂപങ്ങൾ താനെ ഇല്ലാതാകുന്നു. അപ്പൊ പരമാത്മ രൂപം അല്ലെങ്കിൽ പരമാത്മാവിന്റെ രൂപം, പരമരൂപം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നിഷേധക രൂപങ്ങൾ അതൊക്കെ തന്നെത്താൻ ഇല്ലാതാകാണ് ചെയ്യുന്നത്. ആകയാൽ ഭക്തിനിഷ്ഠ വികാസം പ്രാപിക്കുന്നതിനോടൊപ്പം പരമസ്വരൂപന് പരമസേവന നിർവഹണത്തിലൂടെ ഒരുവൻ സ്വാഭാവികമായി അപ്രധാന കാര്യങ്ങളിൽ നിസ്സംഗതനായി അതിമൂല്യമുള്ള ശ്രേഷ്ഠ കാര്യങ്ങളിൽ അഭിനിവേശമുള്ളവനായി തീരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്തിയിലേക്ക് വികാസം പ്രാപിക്കുമ്പോ അല്ലെങ്കിൽ ഭക്തിയുടെ ആ നിഷ്ഠ വന്നു തുടങ്ങുമ്പോ നമുക്ക് എന്താണ് വരുന്നത്? പരമസ്വരൂപന് അല്ലെങ്കിൽ പരമാസ്വാദകന്റെ ആ സേവനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോ സ്വാഭാവികമായിട്ട് അപ്രധാനമായ കാര്യങ്ങളില്, അതായത് ഭൗതിക കാര്യങ്ങളിൽ അല്ലെങ്കിൽ പ്രധാനമല്ലാത്ത കാര്യങ്ങളില് നിസ്സംഗതനായിട്ട് അതിമൂല്യമായ ശ്രേഷ്ഠ കാര്യങ്ങളിലേക്ക് നമുക്ക് എന്തുണ്ടാകും? അഭിനിവേശം. നമുക്ക് അതിനോട് താല്പര്യമുള്ളവനായിട്ട് തീരാണ് ചെയ്യുന്നത്. അവണ്ണം ജീവാത്മാക്കളുടെ പരമധർമ്മമായ ഭക്തിനിഷ്ഠ ഭൗതിക ഇന്ദ്രിയ ആസ്വാദനങ്ങളിൽ നിന്നും അവനെ സ്വതന്ത്രനാക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജീവാത്മാവിന് പരമധർമ്മമായിട്ടുള്ള ഭക്തിനിഷ്ഠ ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താണ്? ഭൗതികമായ ഇന്ദ്രിയ ആസ്വാദനങ്ങളിൽ നിന്ന് നമ്മളെ സ്വതന്ത്രരാക്കാണ് ചെയ്യുന്നത്. ഒരു ശുദ്ധ ഭക്തന്റെ ലക്ഷണമാണത്. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? ഈ ഭക്തിനിഷ്ഠ വികസിക്കുന്നതിലൂടെ സ്വാഭാവികമായിട്ടും പരമാസ്വാദകൻ അല്ലെങ്കിൽ പരമസ്വരൂപനായിട്ടുള്ള ഭഗവാന് നമ്മൾ സേവനം ചെയ്യുന്നതിലൂടെ സ്വാഭാവികമായിട്ട് അപ്രധാന കാര്യങ്ങളിൽ നിസ്സംഗനായി തീരാണ്. ഒപ്പം തന്നെ അതിമൂല്യമായ ശ്രേഷ്ഠ കാര്യങ്ങളിലേക്ക് നമുക്ക് എന്ത് വരാണ്? അഭിനിവേശം വരാണ് ചെയ്യുന്നത്. പിന്നെ ഈ പരമമായി ഭക്തിനിഷ്ഠ ചെയ്യുന്നതിലൂടെ ഇന്ദ്രിയ ആസ്വാദനങ്ങളിൽ നിന്നും സ്വതന്ത്രമാകാണ് ചെയ്യുന്നത്. ഒരു ശുദ്ധ ഭക്തന്റെ ലക്ഷണമാണ് ഈ പറഞ്ഞത്. അവൻ ഒരു വിഡ്ഢിയല്ല, അഥവാ കർമ്മ ഉദ്യോഗങ്ങളിൽ അവൻ നിരതനാകുന്നില്ല. അപ്പൊ അവനൊരു വിഡ്ഢിയല്ല, അഥമമായിട്ടുള്ള കർമ്മോദ്യോഗങ്ങളിൽ അവൻ എന്ത് ചെയ്യുന്നില്ല? നിരതനാകുന്നില്ല. ഭൗതിക മൂല്യങ്ങളും അവനില്ല. ശുഷ്കമായ യുക്തിവാദത്താൽ ഇത് സാധ്യമല്ല. വാസ്തവത്തിൽ സർവശക്തന്റെ കൃപയാൽ മാത്രമേ ഇത് സാധ്യമാകുന്നുള്ളൂ. ചുരുക്കത്തിൽ ജ്ഞാനം, നിർമുക്തത തുടങ്ങി മറ്റെല്ലാ ഗുണങ്ങളും ഒരു ശുദ്ധഭക്തൻ ഉണ്ടായിരിക്കും. എന്നാൽ ജ്ഞാനം അഥവാ നിസ്സംഗത മാത്രമുള്ള ഒരാൾ ഭക്തിനിഷ്ഠ തത്വങ്ങളിൽ നല്ല പരിചയമുള്ളവനാകണമെന്നില്ല. മനുഷ്യന്റെ പരമധർമ്മം ഭക്തിയാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ഭൗതിക മൂല്യങ്ങള് അഥമ കർമ്മോദ്യോഗങ്ങളിൽ അവൻ എന്ത് ചെയ്യുന്നില്ല? നിരതനാകുന്നില്ല. ആരാണ് ഇവിടെ? ഒരു ശുദ്ധഭക്തനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ? ഒരു ശുദ്ധഭക്തൻ അധമപരമായിട്ടുള്ള കർമ്മങ്ങളിൽ ഒന്നും അവരൊരിക്കലും നിരതനാകുന്നില്ല. ഭൗതിക മൂല്യങ്ങളും അവനില്ല. ശുഷ്കമായ യുക്തിവാദത്താൽ ഇത് സാധ്യമല്ല. വാസ്തവത്തിൽ സർവശക്തന്റെ കൃപയാൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. ഭഗവാന്റെ കൃപയില്ലാതെ നമുക്ക് ആ ഭക്തിയിലേക്ക് കടക്കണമെങ്കിൽ എന്താണ്? ഭഗവാന്റെ കൃപ ആവശ്യമാണ്. ചുരുക്കത്തിൽ ജ്ഞാനം, നിർമുക്തത തുടങ്ങി മറ്റെല്ലാ ഗുണങ്ങളും ഒരു ശുദ്ധഭക്തൻ ഉണ്ടായിരിക്കും. ജ്ഞാനം ഉണ്ടായിരിക്കും, നിർമുക്തത, ഇതൊക്കെ ആർക്കുണ്ടായിരിക്കും? പറഞ്ഞ ഗുണങ്ങളൊക്കെ ഒരു ശുദ്ധഭക്തൻ ഉണ്ടായിരിക്കും. എന്നാൽ ജ്ഞാനം അഥവാ നിസ്സംഗത മാത്രമുള്ള ഒരാൾ ഭക്തി നിഷ്ഠാ തത്വങ്ങളിൽ നല്ല പരിചയമുള്ളവനാകണമെന്നില്ല. ഇപ്പൊ ജ്ഞാനമുണ്ട് അല്ലെങ്കിൽ ജ്ഞാനം അഥവാ നിസ്സംഗത മാത്രമുള്ള ഒരാൾ അങ്ങനെയാവണമെന്നില്ല. ഭക്തി നിഷ്ഠാ തത്വങ്ങളിൽ പരിചയമുള്ള ആകണമെന്നില്ല അല്ലെ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ജ്ഞാനം, ഈ ഭൗതികമായ ഒരു ജ്ഞാനം നേടിയ വ്യക്തിക്ക് കൃഷ്ണാവതാരത്തെ കുറിച്ച് അറിയണമെന്നില്ല. കാരണം ജ്ഞാനം എന്ന് പറയുന്നത് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം. ആ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമുക്ക് ആ ഭക്തിയിലേക്ക് കടക്കാനായിട്ട്, പരമമായ ധർമ്മം, മനുഷ്യന്റെ പരമമായ ധർമ്മം എന്താണ്? ഭക്തി. ആ ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. നിസ്സംഗത മാത്രം അല്ലെങ്കിൽ ജ്ഞാനം അഥവാ നിസ്സംഗത മാത്രമുള്ള ഒരാൾ ഭക്തിനിഷ്ഠ തത്വങ്ങളിൽ നല്ല പരിചയമുള്ളവനാകണമെന്നില്ല എന്ന് പറയാണ്. അപ്പൊ മനുഷ്യന്റെ പരമമായ ധർമ്മം എന്താണ്? ഭക്തിയാകുന്നു. അപ്പൊ ഒന്നാമത്തെ ചോദ്യം അതായിരുന്നു നമ്മൾ കണ്ടത്. ഭഗവാന്റെ പരമമായ ധർമ്മം, ഭഗവാന്റെ അല്ല,